ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടറ്റോ ഫ്രൈ ആണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഉരുളൻകിഴങ്ങും പിന്നെ നമ്മുടെ വീട്ടിലുള്ള വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു ഫ്രൈ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പൊട്ടറ്റോ ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫ്രൈ തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് 3 മീഡിയം സൈസിലുള്ള ഉരുളൻകിഴങ്ങാണ് നമ്മളിവിടെ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇവിടെ ഉരുളൻകിഴങ്ങ് ഇതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് പൊട്ടറ്റോ ഫ്രൈ തയ്യാറാക്കി തുടങ്ങാം. അതിനു വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നപ്പോൾ വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 5 അല്ലി വെളുത്തുള്ളിയാണ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളി ഒരു ഗോൾഡൻ കളർ ആവുന്നതുവരെ നമ്മളിത് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളി ഇപ്പോൾ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കണം. ഉരുളൻകിഴങ്ങ് ചേർത്തതിന് ശേഷം നമുക്കിത് 1 മിനിറ്റ് നേരം വഴറ്റിയെടുക്കാം. നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ വെളിച്ചെണ്ണയിൽ കിടന്നാണ് ഉരുളൻകിഴങ്ങ് ഫ്രൈ ആയി വരുന്നത്. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് വഴറ്റിയെടുക്കാം. 1 മിനിറ്റ് ഇത് വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കനം കുറച്ച് അരിഞ്ഞെടുത്ത സവാളയാണ്. നമ്മളിവിടെ വലിയ 1 സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സവാള ചേർത്തതിന് ശേഷവും നമുക്ക് ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം വഴറ്റിയെടുക്കാം. ഇവിടെ ഇപ്പോൾ ഇത് 1 മിനിറ്റ് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം നമ്മളിതിലേക്ക് നമ്മുടെ എരിവിന് ആവശ്യത്തിന് വേണ്ട മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഗ്യാസ് ലോ ഫ്ലെയിമിൽ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഉരുളൻകിഴങ്ങ് നല്ലതുപോലെ കുക്ക് ചെയ്തെടുക്കണം. എന്നാൽ വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത സവാളയും അതുപോലെ തന്നെ മസാലപ്പൊടികളൊന്നും തന്നെ കരിഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഇത് റോസ്റ്റായിട്ട് വരണം. നമ്മളിതിൻ്റെ ഉപ്പും എരിവും ചെക്ക് ചെയ്ത് നോക്കണം. വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഉരുളൻകിഴങ്ങ് കുക്കായി കഴിഞ്ഞാൽ ഗ്യാസ് ഹൈ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം നമ്മളിത് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴാണ് ഉരുളൻകിഴങ്ങ് ഫ്രൈ ആയി വന്നതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇവിടെ ഇപ്പോൾ ഉരുളൻകിഴങ്ങ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ രുചികരമായിട്ടുള്ള പൊട്ടറ്റോ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.